ഫ്രണ്ട്സ്, സബീസ് ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷവുമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നും ഞാനൊരു വെറൈറ്റി ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ദേ നമ്മളിന്ന് ഈ ചിലമ്പിപ്പുളി കൊണ്ട് വെള്ള അച്ചാർ ഉണ്ടാക്കുക കേട്ടോ. സാധാരണ ചുമന്ന അച്ചാറല്ലേ, അതിൽ മുളക് പൊടിയൊക്കെ ഇട്ട്. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ട് വെള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിലമ്പിപ്പുളി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു 4 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 30 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം എരിവ് വേണം. അതുകൊണ്ട് മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും പച്ചമുളക് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് ഉലുവായിട്ട് വറുക്കുകയാണ്. എന്നിട്ട് ഇത് വറുത്ത് പൊടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഉലുവ പൊടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അപ്പം തന്നെ വറുത്ത് പൊടിച്ച് ചേർക്കുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാവുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഈ വറുത്ത് പൊടിക്കുന്നത്. ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ഒരു പാൻ വെച്ചു. എന്നിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എണ്ണ ചൂടായി. നമ്മൾ കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ഉലുവ പൊടിച്ച് വെച്ചത് കൊണ്ട് ഉലുവ ഇടുന്നില്ല. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പോൾ കടുക് കൂട്ടി തെറിക്കുന്നു. ചുമന്ന മുളക് ഇട്ട് കൊടുത്തു കേട്ടോ. അടുത്തതായി നമ്മൾ ഇടാൻ പോകുന്നത് കുനുകുനാന്നരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി, അരിയാതെ വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഒന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇതാ നമ്മുടെ വെളുത്തുള്ളി വാടിയിട്ടുണ്ട്. നമുക്കിനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കറിയുടെ ടേസ്റ്റ് തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളെ ചേർക്കാൻ പോകട്ടോ, നമ്മുടെ സ്വന്തം കറിവേപ്പില. അപ്പോൾ അതേ നമ്മുടെ പച്ചമുളകൊക്കെ ഇവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഒരു മഞ്ഞ കളറൊക്കെ വേണ്ടേ? പച്ച കളറിൽ ഇരുന്നാൽ എങ്ങനെ ശരിയാവുന്നേ? അപ്പോൾ നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ നമ്മുടെ ഇരുമ്പൻപുളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇരുമ്പൻപുളി അരിഞ്ഞിട്ട് ഉടനെ ഉപ്പിട്ട് ഒന്ന് റെഡിയാക്കി വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മളെല്ലാം നന്നായിട്ട് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വിനാഗിരി ഒഴിക്കാൻ പോവാണ്. ഇനി നമ്മൾ ഉലുവാപ്പൊടിയാണ് ഇടുന്നത്. ഈ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ കായപ്പൊടി. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ചിലമ്പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞിട്ട് ഈ വീഡിയോയുടെ താഴെ ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിച്ചേക്കണം കേട്ടോ. എന്തായാലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിനി തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തണുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ബൂസ്റ്റിൻ്റെ കുപ്പിക്കകത്ത് നമ്മളിത് കോരി വെക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ. ബൈ ബൈ.